തന്റെ 17-ാമത്തെ നിർമ്മാണ സംരംഭമായ അയാളും ഞാനും തമ്മിൽ സമ്മാനിച്ചത് മുൻപെങ്ങുമില്ലാത്ത ആത്മനൊമ്പരമാണെന്ന മുഖവരിയോടെയാണ് പ്രേംപ്രകാശ് പറഞ്ഞു തുടങ്ങിയത്. ബോബിയുടെയും സഞ്ജയിന്റെയും 2 വർഷത്തെ പ്രയത്നഫലമായുണ്ടായ തിരക്കഥയും ലാൽ ജോസിന്റെ സംവിധാന മികവും ചേർന്നപ്പോൾ ഉണ്ടായ സിനിമ മികച്ച പ്രതികരണം നേടിയപ്പോൾ പൊടുന്നിന് വന്ന സിനിമാ സമരം എന്തിനെന്നറിയില്ല. 7 ദിവസത്തെ സമരത്തിലൂടെ തനിക്ക് നഷ്ടമായത് 1 കോടി രൂപയാണ്. സമരപ്രഖ്യാപനത്തിന് മുൻപേ ഭാരവാഹികളിൽ ഒട്ടുമുക്കാൽ പേരെയും ബന്ധപ്പെട്ടെങ്കിലും ആരും കനിവ് കാണിച്ചില്ലെന്നും പ്രേംപ്രകാശ്. സൂപ്പർ താര ചിത്രങ്ങൾ തിയേറ്ററിലുണ്ടായിരുന്നുവെങ്കിൽ ഈ സമരം നടക്കില്ലായിരുന്നു. തീർച്ചയായിട്ടും ഞാൻ വളരെ ശക്തമായിട്ട് വിശ്വസിക്കുന്ന ഒരു കാര്യമാണ്, സൂപ്പർ താരങ്ങൾ ഈ പടത്തിൽ അഭിനയിച്ചിട്ടുണ്ടായിരുന്നെങ്കിൽ ഈ സമരം വരില്ല. ഞാൻ വിശ്വസിക്കുന്നില്ല. മലയാള സിനിമയിൽ പണത്തിന് മാത്രമേ വിലയുള്ളൂ എന്നും സ്നേഹബന്ധങ്ങൾക്ക് സ്ഥാനമില്ലെന്നും അനുഭവങ്ങളിലൂടെ മനസ്സിലായെന്ന് പ്രേംപ്രകാശ് പറയുന്നു. അയാളും ഞാനും തമ്മിലെന്ന തന്റെ ചിത്രം പ്രതിസന്ധിയിൽപ്പെട്ടപ്പോൾ ആശ്വാസ വാക്ക് പറയാൻ പോലും സിനിമയിൽ സഹകരിച്ച സുഹൃത്തുക്കളുണ്ടായില്ല. വരുന്നതിന് മുമ്പ് എല്ലാവരുടെ കണ്ടു. എന്നാൽ ഈ പടത്തിന്റെ ഈ അവസ്ഥ കണ്ടിട്ട് അതിൽ ഒരു ആശ്വാസ വാക്ക് പറയുവാനുണ്ടായിരുന്നത് അതിൽ വളരെ ചെറിയ വേഷങ്ങൾ ചെയ്ത 1-ോ 2-ോ പേരാണ് എന്നെ വിളിച്ചത്. എന്നാലും കഷ്ടമായി പോയല്ലോ. ഇവരാരിൽ നിന്നും ഒന്നും സിനിമയിൽ പ്രതീക്ഷിക്കണ്ട. പ്രൊഡ്യൂസർക്ക് പോയി ഞങ്ങൾക്കെന്ത് എന്നുള്ള മനോഭാവം ഉള്ളത് കൊണ്ടാണോ അതോ സിനിമ എങ്ങനെയൊക്കെയാണ് എന്ന് വേണം വിചാരിക്കാം. ഇതിൽ വർക്ക് ചെയ്യുന്നവരിപ്പം അടുത്ത പടം ഞാനെടുക്കും, ഇവരൊന്നും ഉണ്ടായിരിക്കണമെന്നില്ല, അല്ലെ അവർക്ക് എന്നെയും വേണ്ട. ജോലി ചെയ്ത് അവർ കണക്ക് പറഞ്ഞ് കാശ് മേടിച്ചു പോയി. അത്രേ ഉള്ളൂ സിനിമയിൽ. സിനിമയിലെ ബന്ധങ്ങൾ അത്രയ്ക്കേ ഉള്ളൂ. അത് എവിടെയും ഞാൻ തുറന്നു പറയാൻ എന്റെ അനുഭവങ്ങൾ പഠിപ്പിച്ചിട്ടുണ്ട്. മന്ത്രി ഗണേഷ് കുമാറിന്റെ താല്പര്യമാണ് സമരം ഇപ്പോഴെങ്കിലും അവസാനിക്കാൻ സാധിച്ചതിന് പിന്നിലെന്നും പ്രേംപ്രകാശ് പറഞ്ഞു. അതേസമയം സമരം അവസാനിച്ച് തിയേറ്ററുകൾ തുറന്നതോടെ മികച്ച കളക്ഷനോട് മുന്നേറുകയാണ് അയാളും ഞാനും തമ്മിലെന്ന ചിത്രം. ഇന്ത്യ വിഷൻ, കോട്ടയം.